ഹായ് ഫ്രണ്ട്സ്, കണ്ടുപിടിക്കാൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു BMW X6 ആണ്. അപ്പോൾ ഈ വാഹനം വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്ന ഡ്രൈവ് ട്രെയിൻ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഈ വാഹനത്തിൽ റിപ്ലേസ് ചെയ്തിരിക്കുന്നത്, അതേമാതിരി തന്നെ എന്താണ് ഇതിൻ്റെ ഫോൾട്ട് കോഡ് വന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് ഈ വാഹനത്തിൽ കോമൺ ആയിട്ട് വരുന്ന കംപ്ലയിൻറ്റ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ BMW വർക്ക് ചെയ്യുന്ന സമയത്ത് BMW കോഡ് അനുസരിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ BMW X6 എന്ന് നമ്മൾ പറയാറില്ല. ഈ മോഡലിനെ നമ്മൾ പറയുന്നത് F16 എന്നാണ്. അപ്പോൾ F16 എന്നാണ് നമ്മളെല്ലാവരും തന്നെ ഡീലർഷിപ്പിലൊക്കെ സംസാരിക്കുന്ന ഒരു ഭാഷ. അതെങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാം, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഡ്രൈവ് ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ നമ്മളത് ഡയഗ്നോസ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതേമാതിരി തന്നെ BMW പല വാഹനങ്ങൾക്കും പല ആൾക്കാർക്കും ഡൗട്ട് വരുന്നത്, ഈ വാഹനത്തിൽ സിലിണ്ടർ മിസ്ഫയറിങ്ങിൻ്റെ ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ഇഞ്ചക്ടർ കട്ട് ഓഫ് എന്ന് പറഞ്ഞ ഒരു DTC കൂടി വരും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇഞ്ചക്ടർ കട്ട് ഓഫ് ചെയ്യുന്നത്, അതേമാതിരി തന്നെ ഇഞ്ചക്ടർ കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ നമ്മളത് ഇഞ്ചക്ടർ മാറേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എൻ്റെ ഈ വീഡിയോ കൊണ്ട്. ആക്ച്വലി ഈ വാഹനത്തിൽ നമ്പർ 7 അതേമാതിരി തന്നെ നമ്പർ 2 സിലിണ്ടറുമാണ് ഫോൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് നമുക്ക് സേഫ് സൈഡ് നമുക്ക് നോക്കണം. ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഫോൾട്ട് നമുക്ക് ക്ലിയർ ചെയ്യണം. അപ്പോൾ ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് എന്തൊക്കെ ഫോൾട്ടാണ് പിന്നെ വരുന്നത് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ പല ഫോൾട്ടുകൾ, നമുക്ക് കുറേ ഫോൾട്ടുകളുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഫോളോ ചെയ്ത് പോകേണ്ടത് ഏതാണ് പെർമനൻറ്റ്, അതാണ് നമുക്ക് ആദ്യം തന്നെ ഫോളോ ചെയ്ത് പോകേണ്ടത്. അപ്പോൾ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഫോൾട്ട് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തു. ഫോൾട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം ഈ വാഹനത്തിൽ പെർമനൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഒറ്റ സിലിണ്ടർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്പർ 7 ആണ് ഇതിൻ്റെ അകത്ത് നമ്മൾ പെർമനൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ആക്ച്വലി എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പിടിച്ചതിന് ശേഷം അതിനുശേഷം ഞാൻ സൗണ്ട് കൊടുക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് എപ്പോഴാണോ ഫ്രീ കിട്ടുന്നത് ആ സമയത്തൊക്കെയാണ് ഞാനതിൻ്റെ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം നമ്പർ 7 ആണ് ഫോൾട്ട് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അടുത്ത ഡൗട്ട് ഉണ്ടാവുന്നത് ഇതിൻ്റെ സിലിണ്ടർ ഏതാണ് ലൊക്കേഷൻ. അപ്പോൾ നിങ്ങളുടെ എഞ്ചിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ വരുന്നത് ബാങ്ക് 1ഉം ലെഫ്റ്റ് സൈഡിൽ വരുന്നത് ബാങ്ക് 2 ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ സൈഡിൽ വരുന്നത് ഇതാണ് ലെഫ്റ്റ് സൈഡ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കവർ ഊരി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ബാങ്ക് 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ 1 2 3 4, ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ 5 6 7 8. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ 7ാമത്തെ സിലിണ്ടർ ഇവിടെയാണ് വരുന്നത്. ഇതിപ്പം ഫസ്റ്റ് സിലിണ്ടർ തുടങ്ങുകയാണെങ്കിൽ 5 6 7 8 അങ്ങനെയാണ് വരുന്നത്. ഏറ്റവും ബാക്കിലാണ് 8ാമത്തെ സിലിണ്ടർ വരുന്നത്. ഈ സൈഡിലാണെങ്കിൽ 1 2 3 4 അങ്ങനെയാണ് ഈ സൈഡിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ കോയിലും അതേമാതിരി തന്നെ പ്ലഗ്. ഇതിൻ്റെ അകത്ത് ഈ റൈറ്റ് സൈഡിലുള്ള ബാങ്ക് 1ൻ്റെ അകത്ത് ചെറിയൊരു ഓയിൽ ലീക്കൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഇതുണ്ടല്ലോ, എൻ്റെ അകത്തായിട്ട് ചെറിയ ടാപ്പറ്റ് കവറും ലീക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഈ ടാങ്ക് വരുന്നതാണ് റൈറ്റ് സൈഡ്. ഇതിൻ്റെ ഇപ്പുറത്തെ വലിയ ടാങ്ക് വരുന്ന സൈഡിൽ ലെഫ്റ്റ് സൈഡ് ഇത് ബാങ്ക് 2. അപ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് സിലിണ്ടർ മിസ്ഫയറിങ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ കോയിൽ കണ്ടല്ലോ, ഈ 6ാമത്തെ കോയിൽ എടുത്തിട്ട് നമ്മൾ 7ലേക്ക് ഇട്ടു, 7ലെ കോയിൽ എടുത്തിട്ട് നമ്മൾ 6ലേക്ക് ഇട്ടു. അപ്പോൾ 6ലേക്ക് ഇട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിട്ടുള്ളത്. കാരണം ഈ വാഹനങ്ങൾക്ക് കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലയിൻറ്റ് ഇതിൻ്റെ ഇഗ്നിഷൻ കോയിലാണ്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ അതിൻ്റെ കോയിൽ മാത്രം സ്വാപ്പ് ചെയ്തപ്പോഴത്തേക്കും 7 എന്നുള്ളത് 6ലേക്ക് മാറി. ഇപ്പം ഞാൻ പ്ലഗോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇട്ടില്ല. ഇപ്പോഴും നിലവിൽ ഇഞ്ചക്ടറിൻ്റെ DTC ഉണ്ട്. അപ്പോൾ ഇഞ്ചക്ടർ നമുക്ക് കട്ട് ഓഫ് ചെയ്ത് കൊടുക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇഞ്ചക്ടർ കട്ട് ഓഫ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ പിന്നെ സ്പ്രേ ചെയ്യത്തില്ല. ആ ഇഞ്ചക്ടറിലോട്ട് ആ സിലിണ്ടറിലേക്ക് പെട്രോൾ സ്പ്രേ ചെയ്യത്തില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ കോയിലും കാര്യങ്ങളൊക്കെ എല്ലാം മാറി. അപ്പോൾ മാറുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചു തരുന്നില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് ഫോൾട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ അകത്ത് റൈറ്റ് സൈഡ് മിററിൻ്റെ ഒരു ഫോൾട്ട് മാത്രമേ ഉള്ളൂ, അത് BDCയിലുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒന്നും കൂടി ക്വിക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ അകത്ത് എഞ്ചിൻ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, എല്ലാം ഓക്കെയാണ്. ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഒന്നും കൂടി ഞാനത് സ്കാൻ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ആകെ മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കോയിലും നമ്മൾ മാറിയിട്ടുണ്ട്. കോമൺ ആയിട്ട് ഈ വാഹനങ്ങൾക്ക് ഇഗ്നിഷൻ കോയിലും മെയിനായിട്ട് കംപ്ലയിൻറ്റ് വരും. അപ്പോൾ പ്ലഗൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്ന സമയത്ത് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളൊരു എളുപ്പ മാർഗ്ഗമാണ് ഇഗ്നിഷൻ കോയിലൊന്ന് സ്വാപ്പ് ചെയ്ത് നോക്കുക എന്നുള്ളത്. അപ്പോൾ ഏത് സിലിണ്ടറിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കത് ഫോൾട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.